3 മാസമായിട്ട് ഇതുവരെ കുഞ്ഞിന് നിന്റെ പാല് മാത്രമാണോ കൊടുത്തേക്കുന്നത്? അയ്യോ, ചുമ്മാ അല്ല കൊച്ചിങ്ങനെ ക്ഷീണിച്ച് എല്ലും തോലുമായിട്ടിരിക്കുന്നത്. നീ ഒരു കാര്യം ചെയ്, കുറച്ച് ഓറഞ്ച് നീര് പിഴിഞ്ഞു കൊടുക്ക്, അല്ലെങ്കിൽ കുറച്ച് മുന്തിരിങ്ങ പിഴിഞ്ഞു കൊടുക്ക്. അതിൻ്റെയൊക്കെ വെള്ളം ചെല്ലുമ്പോൾ കുഞ്ഞിന് വയറ് നിറഞ്ഞിരിക്കും. അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്, കുറച്ച് വെള്ളം ചൂടാക്കി ആ വെള്ളം ഒരു കുപ്പിയിലാക്കി കൊടുക്ക്. അത് കുടിക്കട്ടെ. എന്ത് ചൂടാ! ഈ ചൂടത്ത് ഇച്ചിരി പോകുന്ന വെള്ളം പോലത്തെ പാല് കുടിച്ചാൽ അതിനെങ്ങനെ വയറ് നിറയാനാ? നീ കുറച്ച് ചൂടുവെള്ളമൊക്കെ കൊടുക്ക്, അതല്ലേ കുഞ്ഞുങ്ങൾക്ക് നല്ല. അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്, കുറച്ച് ബിസ്ക്കറ്റ് എടുത്തിട്ട് ആ ബിസ്ക്കറ്റിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് കലക്കി കോരി കൊടുക്ക്. അതൊക്കെ കുടിക്കുമ്പോൾ കുഞ്ഞ് നല്ല കുടുത്ത് വരും. 6 മാസം ആവട്ടെ എന്ന് പറഞ്ഞ് നോക്കിയിരുന്നാൽ പിള്ളേർ വളരുമോ? പിള്ളേർ വളരണ്ടേ? നമ്മൾ നല്ല ആഹാരം കൊടുക്കണ്ടേ? 6 മാസം വരെ ഒന്നും വെച്ചോണ്ടിരിക്കണ്ട, നല്ലപോലെ ആഹാരം കൊടുക്ക്, കുഞ്ഞ് വളരട്ടെ. അല്ലെങ്കിൽ